അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രത്യേക പ്രചാരണ പദ്ധതിയുമായി ബി ജെ പി. മുസ്ലിം ന്യൂനപക്ഷം കൂടുതലുള്ള മണ്ഡലങ്ങളെ തിരഞ്ഞുപിടിച്ചാണ് പ്രചരണം. ഇതിൽ കേരളത്തിൽ നിന്ന് വയനാട് ലോക്സഭാ മണ്ഡലം ഉൾപ്പെടെ 6 മണ്ഡലങ്ങളാണുള്ളത്. രാഹുൽഗാന്ധിയുടെ വയനാട് മണ്ഡലം കൂടി പ്രചാരണത്തിന് തിരഞ്ഞെടുത്തതോടെ ബി ജെ പിക്ക് ഇരട്ട ലക്ഷ്യമാണുള്ളത്. ഓരോ മണ്ഡലങ്ങളിലും 5000 ബി ജെ പി അംബാസിഡർമാരെ കണ്ടെത്തുകയാണ് ആദ്യ പദ്ധതി. എല്ലാവരെയും ദില്ലിയിലെത്തിച്ച് വലിയ പരിപാടി സംഘടിപ്പിക്കും. 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ആദ്യം അധികാരം പിടിച്ചത്. 2019 സീറ്റുകളുടെ എണ്ണം കൂട്ടുകയായിരുന്നു പാർട്ടി. 2024 സീറ്റ് നില ഇനിയും ഉയർത്തണമെന്നാണ് ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലെ തീരുമാനം. ഇതിനുവേണ്ടി വിവിധ പദ്ധതികളാണ് ബി ജെ പി ഒരുക്കിയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ന്യൂനപക്ഷ സ്വാധീന മണ്ഡലങ്ങളെ ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള 60 ലോക്സഭാ മണ്ഡലങ്ങളുണ്ടെന്നാണ് കരുതുന്നത്. ഇവ ലക്ഷ്യമിട്ടാണ് ബി ജെ പിയുടെ പുതിയ പ്രചാരണം. 9 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഈ മണ്ഡലങ്ങൾ. കേരളത്തിൽ 6 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. അതിലൊന്നാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാടിന് പുറമെ മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വടകര, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളാണ് കേരളത്തിൽ ലക്ഷ്യമിടുന്നത്. 2019 UDF തൂത്തുവാരിയ മണ്ഡലങ്ങളാണിത്. 30% മുകളിൽ മുസ്ലിം ജനസംഖ്യയുള്ള മണ്ഡലങ്ങളാണ് BJP തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ സംബന്ധിച്ച് വ്യാപകമായ പ്രചാരണം നടത്തും. മോദി സർക്കാരിന്റെ പദ്ധതികൾ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തിക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുത്ത ഓരോ മണ്ഡലങ്ങളിൽ നിന്നും 5000 BJP അംബാസിഡർമാരെ കണ്ടെത്തും. നരേന്ദ്രമോദിയുടെ നയങ്ങളോട് താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ഇവരായിരിക്കും പിന്നീട് BJPയുടെ പ്രചാരണത്തിന് മണ്ഡലത്തിൽ ചുക്കാൻ പിടിക്കുക. എല്ലാ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത അംബാസിഡർമാരെ പിന്നീട് ദില്ലിയിലെത്തിച്ച് വലിയ പരിപാടിയും ആസൂത്രണം ചെയ്യുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ BJPയുടെ ജനസമ്പർക്ക പരിപാടി തിരഞ്ഞെടുത്ത 60 മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കും. ബൈക്ക് റാലിയും സ്നേഹയാത്രയും ഇതിന്റെ ഭാഗമായി നടക്കും. മെയ് മാസത്തിലാകും എല്ലാ മണ്ഡലങ്ങളിലെയും അംബാസിഡർമാരെ ദില്ലിയിലെത്തിക്കുക. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടിയാകും ദില്ലിയിലേത്. നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രചാരണമെന്ന് ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷൻ ജമാൽ സിദ്ദിഖി പറഞ്ഞു. BJP തിരഞ്ഞെടുത്ത മണ്ഡലങ്ങളിൽ കൂടുതലുള്ളത് ഉത്തർപ്രദേശിലും പശ്ചിമബംഗാളിലുമാണ്. 13 വീതമാണ് ഈ രണ്ട് സംസ്ഥാനത്തുമുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ. കാശ്മീരിൽ 5, ബീഹാറിൽ 4, കേരളത്തിൽ 6, അസമിൽ 6, മധ്യപ്രദേശിൽ 3, തെലങ്കാന, ഹരിയാന എന്നിവിടങ്ങളിൽ 2, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലങ്ങളുമാണ് BJP ലക്ഷ്യമിടുന്നത്. 2014 രാഹുൽ ഗാന്ധി ജയിച്ച UPയിലെ അമേഠി 2019 BJP പിടിച്ചിരുന്നു. അന്ന് വയനാട്ടിൽ ജയിച്ചതാണ് രാഹുൽ ഗാന്ധിക്ക് നേട്ടമായത്. എന്നാൽ ഇപ്പോൾ BJP വയനാടിനെയും ലക്ഷ്യമിടുകയാണ്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.